वृंद। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। निर्वेगरचन्द्राय राधिकाय तथारे कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। श्रील प्रभुपाद जय गुरु महाराज की जय। निताय गौर प्रेमानंद हरि हरि। ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയോ, സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ലേ? കാണാം പ്രഭുജി. കാണാം. ഓക്കെ, എല്ലാവരും ഏകദേശം ബ്രേക്ക് ചെയ്താ? ഓക്കെ. ആ ശരി, ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കപ്പോ 7ാമത്തെ അധ്യായമാണ് മധ്യലീലയിലെ മഹാപ്രഭുവിന്റെ ദക്ഷിണ ഭാരത പര്യടനം ആരംഭിക്കുന്നു. അതിന്റെ സംഗ്രഹം നമുക്ക് നോക്കാം. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ അമൃതപ്രവാഹ ഭാഷ്യത്തിൽ ഈ 7ാം അധ്യായത്തെ താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംഗ്രഹിച്ചിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു മാഘമാസത്തിൽ അഥവാ ജനുവരി ഫെബ്രുവരി മാസത്തിൽ സന്യാസം സ്വീകരിക്കുകയും ഫാൽഗുന മാസത്തിൽ അഥവാ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ജഗന്നാഥപുരിയിലേക്ക് പോവുകയും ചെയ്തു. അവിടുന്ന് ഫാൽഗുന മാസത്തിൽ ധോലയാത്ര ദർശിക്കുകയും ചൈത്രമാസത്തിൽ സാർവഭൗമ ഭട്ടാചാര്യരെ ഉദ്ധരിക്കുകയും ചെയ്തു. വൈശാഖ മാസത്തിൽ ദക്ഷിണ ഭാരത പര്യടനം ആരംഭിച്ചു. മഹാപ്രഭു ദക്ഷിണ ഭാരതത്തിലേക്ക് തനിച്ച് യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ നിത്യാനന്ദ പ്രഭു അവിടത്തേക്ക് കൃഷ്ണദാസൻ എന്ന ഒരു ബ്രാഹ്മണ സഹായിയെ നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു യാത്ര തുടങ്ങിയപ്പോൾ സാർവഭൗമ ഭട്ടാചാര്യൻ അവിടത്തേക്ക് 4 ജോഡി വസ്ത്രങ്ങൾ നൽകുകയും കാലത്ത് ഗോദാവരി നദിയുടെ തീരത്ത് താമസിച്ചിരുന്ന രാമാനന്ദരായരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു മറ്റു ഭക്തർക്കൊപ്പം അലർനാഥ് എന്ന സ്ഥലം വരെ മഹാപ്രഭുവിനെ ഗമിച്ചു. പക്ഷെ അവിടെ ചൈതന്യ മഹാപ്രഭു അവരെല്ലാം പിന്നിൽ ഉപേക്ഷിച്ച് കൃഷ്ണദാസൻ എന്ന ബ്രാഹ്മണനുമായി യാത്ര തുടങ്ങി. ഭഗവാൻ കൃഷ്ണ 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 ഹേ എന്ന മന്ത്രം കീർത്തനം ചെയ്തു തുടങ്ങി. അവിടുന്ന് രാത്രി ചെലവഴിച്ച ഓരോ ഗ്രാമത്തിലും തന്നെ കാണാൻ വന്ന ഓരോ വ്യക്തിയോടും കൃഷ്ണഭക്തി പ്രചരിപ്പിക്കാൻ മഹാപ്രഭു അപേക്ഷിച്ചു. ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ ഉപദേശിച്ചതിന് ശേഷം ഭക്തരുടെ സംഖ്യ വർദ്ധിപ്പിക്കാനായി അവിടുന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് നീങ്ങി. ഈ വിധത്തിൽ അവസാനം കൂർമ്മസ്ഥാനത്ത് എത്തിച്ചേർന്നു. അവിടെ മഹാപ്രഭു കൂർമ്മൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ബ്രാഹ്മണന്റെ മേൽ അഹൈതുകമായ കാരുണ്യം ചൊരിയുകയും കുഷ്ഠരോഗം മൂലം യാതന അനുഭവിച്ചിരുന്ന വാസുദേവൻ എന്ന മറ്റൊരു ബ്രാഹ്മണൻ രോഗം ഭേദപ്പെടുത്തുകയും ചെയ്തു. ഈ ബ്രാഹ്മണന്റെ കുഷ്ഠരോഗം ഭേദമാക്കിയതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കുഷ്ഠരോഗിയായിരുന്ന വാസുദേവനെ അമൃതം നൽകിയവൻ എന്ന അർത്ഥം വരുന്ന വാസുദേവാമൃതപ്രദമൻ എന്ന നാമം ലഭിച്ചു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. 1ാമത്തെ ശ്ലോകം നോക്കാം. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി മഹാപ്രഭുവിനെ പ്രണമിച്ചുകൊണ്ട് ചൊല്ലുന്നു. ധന്യം തം നൗമി ചൈതന്യം വാസുദേവം ദയാദ്രതി നഷ്ടകുഷ്ടം രൂപപുഷ്ടം ഭക്തിതുഷ്ടം ചകാരയ. വാസുദേവൻ എന്ന ബ്രാഹ്മണനോട് അനുകമ്പ പൂണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ രോഗമുക്തനാക്കി. ഭക്തിത സേവനത്താൽ സംതൃപ്തനായ അവിടുന്ന് അദ്ദേഹത്തെ ഒരു സുന്ദരനായ മനുഷ്യനാക്കി രൂപാന്തരപ്പെടുത്തി. മഹനീയമായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈതാചാര്യന് എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തഗണങ്ങൾക്ക് എല്ലാ സ്തുതികളും.
സാർവഭൗമ ഭട്ടാചാര്യനെ ഉദ്ദേശിച്ചതിന് ശേഷം പ്രചരണത്തിനായി ദക്ഷിണ ഭാരതത്തിലേക്ക് പോകാൻ മഹാപ്രഭു ആഗ്രഹിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ സന്യാസം സ്വീകരിച്ചു. അടുത്ത മാസം ഫാൽഗുനത്തിൽ ജഗന്നാഥപുരിയിലേക്ക് പോവുകയും അവിടെ താമസിക്കുകയും ചെയ്തു. ഫാൽഗുന മാസത്തിന്റെ അന്ത്യത്തിൽ മഹാപ്രഭു ധോലായാത്ര ദർശിക്കുകയും ആ സന്ദർഭത്തിൽ അവിടുത്തെ സഹജമായ ഭഗവത് പ്രേമാവേശത്തിൽ വിവിധ രീതികളിൽ കീർത്തനം ആലപിക്കുകയും നൃത്തമാടുകയും ചെയ്തു. ജഗന്നാഥപുരിയിൽ താമസിക്കുന്നതിനിടയിൽ ചൈത്രമാസത്തിൽ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യനെ ഉദ്ധരിക്കുകയും അടുത്ത മാസാരംഭത്തിൽ വൈശാഖത്തിൽ ദക്ഷിണ ഭാരതത്തിലേക്ക് പോകുവാൻ ആരംഭിക്കുകയും ചെയ്തു, തീരുമാനിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെയെല്ലാം വിളിച്ചു ചേർത്ത് അവരുടെ കരം പിടിച്ചുകൊണ്ട് വിനയപൂർവ്വം അറിയിച്ചു, നിങ്ങളെല്ലാവരും എനിക്കെന്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ടവരാണ്. സ്വന്തം ജീവൻ വെടിയാൻ എനിക്ക് കഴിഞ്ഞേക്കാം, പക്ഷെ നിങ്ങളെ ഉപേക്ഷിക്കാൻ പ്രയാസമാണ്. നിങ്ങളെല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. എന്നെ ഇവിടെ കൊണ്ടുവരികയും ജഗന്നാഥ ഭഗവാനെ ദർശിക്കാൻ അവസരം നൽകുകയും ചെയ്തതിലൂടെ നിങ്ങൾ സുഹൃത്തുക്കൾ എന്ന നിലയിലുള്ള ചുമതലകൾ ഉചിതമായി നിർവഹിച്ചിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എല്ലാവരിൽ നിന്നും ഞാൻ ചെറിയൊരു ദാനം അപേക്ഷിക്കുന്നു. ദക്ഷിണ ഭാരതത്തിലേക്കൊരു പര്യടനത്തിന് പോകാൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകിയാൽ. വിശ്വരൂപ ഉദ്ദേശ അവശ്യാമിയബ ഏകാഗിയായി ബകഹോ സംഗേനാലൈബ. വിശ്വരൂപനെ അന്വേഷിക്കാനാണ് ഞാൻ പോകുന്നത്, പക്ഷേ ഞാൻ തനിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. ദയവായി എന്നോട് ക്ഷമിക്കുക, ആരെയും കൂടെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇവിടെ ദക്ഷിണ ഭാരതത്തിലേക്ക് പോകുന്നതിന്റെ ഉദ്ദേശമായിട്ട് മഹാപ്രഭു എന്താ അവരോടൊക്കെ പറയുന്നത്? വിശ്വരൂപൻ അല്ലെ, ജ്യേഷ്ഠനായിട്ടുള്ള വിശ്വരൂപൻ അദ്ദേഹം സന്യാസം എടുത്തിട്ട് വീട് വിട്ടു പോവുകയുണ്ടായി അല്ലെ. എന്നാൽ അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അത് ഇവർക്കറിയില്ല, മറ്റുള്ളവർക്കൊന്നും അറിയില്ല, മഹാപ്രഭുവിനെ അറിയാം. സഹോദരൻ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി എന്നുള്ളത് അല്ലെ. അതാരായിരുന്നു? സംഘർഷം തന്നെയാണ്, ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള സംഘർഷം തന്നെയായിരുന്നു ജ്യേഷ്ഠനായിട്ട് വിശ്വരൂപനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ലീലകൾക്ക് ശേഷം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. എന്നാൽ മറ്റുള്ളവരോട് പറയുക അദ്ദേഹത്തെ അന്വേഷിച്ചു പോകുന്നതാണ്. എന്തിനാണ് യഥാർത്ഥത്തിൽ വരുന്നത്? എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യാനായിട്ട് അല്ലെ. സൗത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ട് എല്ലാവർക്കും ഭഗവത് പ്രേമം വിതരണം ചെയ്യാനാണ് വരുന്നത്. എന്നാൽ കാരണമായിട്ട് പറയുന്നത് ജ്യേഷ്ഠനെ അന്വേഷിച്ചിട്ട് പോകുന്നതാണ്. ഞാൻ സേതുബന്ധം വരെ ചെന്ന് മടങ്ങി വരുമെന്നത്രേ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരും ജഗന്നാഥപുരിയിൽ തന്നെ താമസിക്കണം. വിശ്വരൂപൻ അന്തർദാനം ചെയ്തു കഴിഞ്ഞെന്ന് സർവജ്ഞനായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയാമായിരുന്നു. എങ്കിലും ദക്ഷിണ ഭാരതത്തിലേക്ക് പോകുവാനും അവിടുത്തെ ജനങ്ങളെ ഉദ്ധരിക്കാനുമായി ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിലുള്ള ഈ നാട്യം ആവശ്യമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്നും ഈ സന്ദേശം കേട്ടതോടെ ഭക്തന്മാർ വളരെ ദുഃഖിതരാവുകയും വിളറിയ മുഖങ്ങളോടെ നിശബ്ദരായി നിലകൊള്ളുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു അപ്പോൾ പറഞ്ഞു, അങ്ങേക്ക് എങ്ങനെ തനിച്ചു പോകാൻ കഴിയും? ഇത് ആർക്കാണ് സഹിക്കുക? ഞങ്ങളിൽ ഒന്നോ രണ്ടോ പേരെ അങ്ങയുടെ കൂടെ വരാൻ അനുവദിക്കണം. അല്ലാത്ത പക്ഷം അങ്ങ് വഴിയിൽ കള്ളന്മാരുടെയും തെമ്മാടികളുടെയും കുരുക്കിലകപ്പെട്ടേക്കാം. അങ്ങേക്ക് ഇഷ്ടപ്പെടുന്ന ആരും ആയിക്കൊള്ളട്ടെ, പക്ഷെ അങ്ങയുടെ കൂടെ 2 പേർ ഉണ്ടാകണം. ദക്ഷിണ ഭാരതത്തിലെ വിവിധ തീർത്ഥസ്ഥലങ്ങളിലേക്കുള്ള പാതകൾ എനിക്കറിയാം. എന്നോട് ആജ്ഞാപിച്ചാൽ മതി, ഞാൻ അങ്ങയുടെ കൂടെ വരാം. ആരാ പറയുന്നത്? നിത്യാനന്ദ പ്രഭു പറയുന്നു അല്ലെ. പ്രഭു കഹേ ആമി നർത്തക തുമി സൂത്രധാര തുമി അച്ഛേ നച്ചവോ തയ്ച്ചേ നർത്തനാമാര. മഹാപ്രഭു മറുപടി പറഞ്ഞു, ഞാൻ കേവലം ഒരു നർത്തകനാണ്. അങ്ങ് എന്റെ ചരട് വലിക്കുന്നവനും. അങ്ങ് എന്നെ എങ്ങനെ നൃത്തം ചെയ്യിക്കുന്നുവോ എങ്ങനെ ഞാൻ നൃത്തം ചെയ്തു അങ്ങനെ ഞാൻ നൃത്തം ചെയ്തു കൊള്ളാം. സന്യാസകരിയാമി ചലിലാൻ വൃന്ദാവന തുമിയ മലയായിലെ അദ്വൈത ഭവന. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ഞാൻ വൃന്ദാവനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ അങ്ങനെ അദ്വൈത പ്രഭുവിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ചൈതന്യ മഹാപ്രഭു സന്യാസം എടുത്തിട്ട് വൃന്ദാവനത്തിലേക്കാണ് പോയത് അല്ലെ. ഏതിലൂടെയാണ് വൃന്ദാവനം പോവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിത്യാനന്ദ പ്രഭു തന്നെ ചട്ടം കെട്ടിയിട്ട് കുറെ ആൾക്കാരെ ആക്കുകയും അവരോട് വഴിതിരിച്ചു വിടുകയും അദ്വൈത ആചാര്യരുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു അല്ലെ. ഗംഗയെ കാണിച്ചിട്ട് ഇത് യമുനയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വഴിതെറ്റിച്ചിട്ട് അദ്വൈത ആചാര്യരുടെ അടുത്തേക്ക് എത്തിച്ചതിന് കാരണക്കാരനാരാണ്? നിത്യാനന്ദ പ്രഭുവാണ്. നീലാചലയാസിദേ പദേ ബംഗില മൊരദണ്ഡ സബാരഗാഢ സ്നേഹ അമര കാര്യ ബംഗ. ജഗന്നാഥപുരിയുള്ള മാർഗമധ്യേ അങ്ങന്റെ സന്യാസദണ്ഡ് ഒടിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് അഗാധമായ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അതെന്റെ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. നേരത്തെ എന്താ ചെയ്തേ? സന്യാസദണ്ഡ് 3 കഷ്ണങ്ങളാക്കിയിട്ട് നദിയിലേക്ക് എറിയുകയുണ്ടായി.
ഞാൻ ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെന്ന് ജഗദാനന്ദൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം എന്നോട് പറയുന്നതെല്ലാം ഭയം മൂലം ഞാൻ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന പക്ഷം ദേഷ്യം മൂലം പിന്നെ 3 ദിവസത്തേക്ക് എന്നോട് സംസാരിക്കില്ല. ഒരു സന്യാസിയായ എനിക്ക് തറയിൽ ശയിക്കാനും ശൈത്യകാലത്ത് പോലും ദിവസം 3 നേരം കുളിക്കുകയും ചെയ്യണമെന്ന ധർമ്മമുണ്ട്. പക്ഷെ എന്റെ കഠിന വ്രതങ്ങൾ കാണുമ്പോൾ മുകുന്ദൻ വളരെ ദുഃഖിതനാവുന്നു. ഇതൊക്കെ ഒരു സന്യാസിയുടെയും ബ്രഹ്മചര്യയുടെ ഒക്കെ തപശ്ചര്യകളാണ്. 3 നേരം കുളിക്കുക, തറയിൽ കിടക്കുക എന്നൊക്കെ അല്ലെ. തറയിൽ കിടക്കുന്നത് പായോ കട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ല അല്ലെ. അതൊക്കെ ഒരു തപശ്ചര്യയുടെ ഭാഗമായിട്ടാണ്. തീർച്ചയായും മുകുന്ദൻ ഇതൊന്നും പറയാറില്ല. പക്ഷേ അദ്ദേഹം ഉള്ളിൽ വളരെ അസന്തുഷ്ടനാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തെ അസന്തുഷ്ടനായി കാണുമ്പോൾ ഞാൻ അതിലും ഇരട്ടി ദുഃഖിതനാകുന്നു. ഞാനൊരു സന്യാസിയും ദാമോദരൻ ബ്രഹ്മചാരിയുമാണെങ്കിലും എന്നെ പഠിപ്പിക്കുവാൻ അദ്ദേഹം കയ്യിൽ ഒരു വടി സൂക്ഷിച്ചിരിക്കുന്നു. ദാമോദരന്റെ അഭിപ്രായത്തിൽ സാമൂഹ്യ മര്യാദയുടെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും തുടക്കക്കാരനാണ്. അതിനാൽ എന്റെ സ്വതന്ത്ര സ്വഭാവം അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ദാമോദര പണ്ഡിതനും മറ്റും കൃഷ്ണ ഭഗവാന്റെ കാരുണ്യം ആർജിക്കുന്നതിൽ വളരെ മുന്നിട്ട് നിൽക്കുന്നു. അതിനാൽ അവർക്ക് പൊതുജന അഭിപ്രായം വകവെക്കേണ്ടതില്ല. അതിനാൽ അധാർമികമാണെങ്കിൽ പോലും അവർ ആഗ്രഹിക്കുന്നത് ഞാൻ ഇന്ദ്രിയസുഖം ആസ്വദിക്കണമെന്നാണ്. ഞാനൊരു പാവം സന്യാസിയാണ്. സന്യാസ ആശ്രമത്തിലെ കടമകൾ വെടിയാൻ എനിക്ക് സാധ്യമല്ല. അതിനാൽ ഞാൻ അവയെ കർശനമായി പിൻപറ്റുന്നു. അതിനാൽ ഞാൻ ഏകനായി തീർത്ഥാടന സ്ഥലങ്ങൾ ചുറ്റി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും കുറെ ദിവസത്തേക്ക് ഇവിടെ നീലാചലത്തിൽ വസിക്കുക. വാസ്തവത്തിൽ മഹാപ്രഭു ഭക്തരുടെ സദ്ഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. തെറ്റുകൾ ആരോപിക്കുക എന്ന വ്യാജേന അവിടുന്ന് ഈ ഗുണങ്ങളെല്ലാം ആസ്വദിക്കുകയായിരുന്നു. ചൈതന്യര ഭക്തവത്സല്യ അക്കദ്യ കഥന ആപനെ വൈരാഗ്യ ദുഃഖ കരനെ സഹന. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഭക്തരോടുള്ള സ്നേഹം ശരിയായി വിവരിക്കാൻ ആരാലും സാധ്യമല്ല. സന്യാസ സ്വീകരണം മൂലം സംജാതമായ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളും അവിടുന്ന് സ്വയം സഹിച്ചു. ചൈതന്യ മഹാപ്രഭു ആചരിച്ചു പോന്ന നിയാമക തത്വങ്ങൾ ചിലപ്പോൾ അസഹനീയമായിരുന്നു. ഭക്തന്മാരെ അവ വല്ലാതെ ബാധിക്കുകയും ചെയ്തു. വ്യവസ്ഥാപിത തത്വങ്ങൾ കർശനമായി ആചരിക്കുമായിരുന്നെങ്കിലും ചൈതന്യ മഹാപ്രഭുവിന് തന്റെ ഭക്തന്മാർ ദുഃഖം അനുഭവിക്കുന്നത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവർ അവിടുന്ന് അനുഗമിക്കാതിരിക്കാനും ദുഃഖിക്കാതിരിക്കാനും ശ്രീ ചൈതന്യ മഹാപ്രഭു അവരുടെ സദ്ഗുണങ്ങൾ ദോഷങ്ങളാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ 4 ഭക്തന്മാർ മഹാപ്രഭുവിന്റെ കൂടെ പോകണമെന്ന് വിനയപൂർവ്വം നിർബന്ധം പിടിച്ചു. പക്ഷെ സ്വതന്ത്രനായ പരമദിവ്യോത്തമ പുരുഷനായതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരുടെ അഭ്യർത്ഥന സ്വീകരിച്ചില്ല. അപ്പോൾ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, സന്തോഷം ഉണ്ടാക്കുന്നതായാലും ദുഃഖം ഉണ്ടാക്കുന്നതായാലും അങ്ങയുടെ ആജ്ഞ നിറവേറ്റുക എന്നത് എന്റെ കർത്തവ്യമാണ്. എന്നാലും ഞാൻ വീണ്ടും ഒരു നിവേദനം സമർപ്പിക്കുന്നു. അങ്ങ് അത് പരിഗണിക്കുകയും ഉചിതമെന്ന് തോന്നുന്ന വശം അംഗീകരിക്കുകയും വേണം. ധാരാളം മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ ഇതിൽ കൊടുത്തു. മഹാപ്രഭുവിന്റെ ലീലകളുടെ. അങ്ങ് നിർബന്ധമായും ഒരു കൗപീനവും ബാഹ്യവസ്ത്രങ്ങളും ജലകുംഭവും കൊണ്ടുപോകണം. അതിലധികം ഒന്നും വേണ്ട. അങ്ങയുടെ 2 കൈകളും എല്ലായ്പ്പോഴും നാമം ജപിക്കുന്നതിലും എണ്ണുന്നതിലും മുഴുകുന്നതിനാൽ ജലകുംഭവും ബാഹ്യവസ്ത്രങ്ങളും വഹിക്കാൻ അങ്ങേക്ക് എങ്ങനെ കഴിയും? മാർഗമധ്യ അങ്ങ് പ്രേമാവേശത്തിൽ അബോധാവസ്ഥയിലാകുമ്പോൾ അങ്ങയുടെ വസ്തുക്കൾ ജലകുംഭവും വസ്ത്രങ്ങളും മറ്റും ആര് സൂക്ഷിക്കും? ശ്രീ നിത്യാനന്ദ പ്രഭു തുടർന്നു, കൃഷ്ണദാസൻ എന്ന എളിയ ഒരു ബ്രാഹ്മണൻ ഇവിടെയുണ്ട്. ദയവായി അദ്ദേഹത്തെ സ്വീകരിക്കുകയും അങ്ങയോടൊപ്പം കൊണ്ടുപോവുകയും ചെയ്യണം. ഇതാണ് എന്റെ അഭ്യർത്ഥന. ഇദ്ദേഹം അങ്ങയുടെ ജലകുംഭവും വസ്ത്രങ്ങളും വഹിക്കും. അങ്ങേക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാം. ഇദ്ദേഹം ഒരു അക്ഷരം പോലും ഉരിയാടില്ല. നിത്യാനന്ദ പ്രഭുവിന്റെ അഭ്യർത്ഥന സ്വീകരിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെയെല്ലാം കൂട്ടി സർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിലേക്ക് പോയി. അവർ സർവഭൗമ ഭട്ടാചാര്യന്റെ ഗൃഹത്തിൽ പ്രവേശിച്ചതും അദ്ദേഹം നമസ്കരിച്ച് മഹാപ്രഭുവിന് ഇരിപ്പിടം നൽകി. മറ്റുള്ളവരെയെല്ലാം ആസനസ്ഥനാക്കിയതിനു ശേഷം ഭട്ടാചാര്യർ ഇരിപ്പിടം പോയി.
ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള അനവധി വിഷയങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യനെ ഇപ്രകാരം അറിയിച്ചു: താങ്കളുടെ കൽപ്പന സ്വീകരിക്കാനാണ് ഞാൻ താങ്കളുടെ സ്ഥലത്തേക്ക് വന്നത്. എന്റെ ജ്യേഷ്ഠൻ വിശ്വരൂപൻ സന്യാസം സ്വീകരിക്കുകയും ദക്ഷിണ ഭാരതത്തിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടുന്ന് അന്വേഷിക്കാൻ എനിക്ക് പോകേണ്ടിയിരിക്കുന്നു. ദയവായി എന്നെ പോകാൻ അനുവദിക്കണം. എനിക്ക് ദക്ഷിണ ഭാരതത്തിൽ സഞ്ചരിക്കണം. താങ്കളുടെ അനുവാദത്തോടെ ഞാൻ വേഗം സൗഖ്യമായി തിരിച്ചു വരാം. ഇത് കേട്ട സാർവഭൗമ ഭട്ടാചാര്യൻ വളരെയധികം അസ്വസ്ഥനായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ പിടിച്ച് അദ്ദേഹം ദുഃഖത്തോടെ മറുപടി നൽകി: ബഹുജന്മേരെ പുണ്യഫലെ പായിനു തോമാര സംഘ ഹേന സംഘ വിധി മോര കരിലെ ഗഭംഗ. അനേക ജന്മങ്ങളിലെ പുണ്യഫലമായി എനിക്ക് അങ്ങയുടെ സഹവാസം ലഭിച്ചു. ആ അമൂല്യമായ സഹവാസത്തെ ഇപ്പോൾ വിധി തകർക്കുകയാണല്ലോ. അല്ലേ? കുറെ കാലം മായാവാദിയായി ജീവിച്ചിട്ട് ഇപ്പോഴും മഹാപ്രഭുവിന്റെ അസോസിയേഷൻ ഇപ്പോഴാണ് കിട്ടിയത് അല്ലെ. അപ്പോഴത്തേക്ക് മഹാപ്രഭു വീണ്ടും വിട്ടുപോകുന്നു. ഒരു ഇടിമിന്നൽ എന്റെ ശിരസിൽ പതിക്കുകയോ എന്റെ പുത്രൻ മരിക്കുകയോ ചെയ്താൽ പോലും എനിക്കത് സഹിക്കാൻ കഴിയും. പക്ഷേ അങ്ങയിൽ നിന്നുള്ള വേർപാടിന്റെ ദുഃഖം താങ്ങാനാവില്ല. എന്റെ ഭഗവാനെ, അങ്ങ് സ്വതന്ത്രനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. തീർച്ചയായും അങ്ങ് യാത്രയാകുമെന്ന് എനിക്കറിയാം. എങ്കിലും അങ്ങ് ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെ താമസിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങയുടെ ചരണാരവിന്ദങ്ങൾ ദർശിക്കാമല്ലോ. സാർവഭൗമ ഭട്ടാചാര്യന്റെ അഭ്യർത്ഥന കേട്ട് മനസ്സലിഞ്ഞ ചൈതന്യ മഹാപ്രഭു യാത്ര പോകാതെ ഏതാനും ദിവസങ്ങൾ കൂടി അവിടെ താമസിച്ചു. ഭട്ടാചാര്യൻ അതീവ ആഗ്രഹത്തോടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ച് തൃപ്തിയാവണ്ണം ഭോജനം കഴിപ്പിച്ചു. ഭട്ടാചാര്യന്റെ പത്നിയായ ഷാഡി മാതാവായിരുന്നു ഭോജനം പാകം ചെയ്തത്. ഈ ലീലകളുടെ വർണ്ണനകൾ വളരെ അത്ഭുതകരമാണ്. ഇതേക്കുറിച്ച് ഞാൻ പിന്നീട് വിസ്തരിച്ച് പറയാം. ഇപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദക്ഷിണ ഭാരത പര്യടനം വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ഇനി വിശദമായിട്ട് ഞാൻ പിന്നീട് വിവരിക്കും. അപ്പം മഹാപ്രഭുവിന്റെ ദക്ഷിണ ഭാരത പര്യടനത്തെ കുറിച്ച് പറയാമെന്ന്. സാർവഭൗമ ഭട്ടാചാര്യന്റെ ഗൃഹത്തിൽ 5 ദിവസം താമസിച്ചതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരതത്തിലേക്ക് പോകുന്നതിന് നേരിട്ട് അനുവാദം ചോദിച്ചു. ഭട്ടാചാര്യൻ സമ്മതം നേടിയ ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ക്ഷേത്രത്തിൽ ജഗന്നാഥ ദർശനത്തിന് പുറപ്പെട്ടു. ഭട്ടാചാര്യനെയും ഒപ്പം കൂട്ടിയിരുന്നു. ദർശനകരി ഠാക്കൂര പാശ ആത്മകില പൂജാരി പ്രഭുരെ മാല പ്രസാദ നിധില. ജഗന്നാഥ ഭഗവാനെ ദർശിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അനുവാദവും യാചിച്ചു. പൂജാരി ഉടൻ തന്നെ അവിടത്തേക്ക് പ്രസാദവും പൂമാലയും നൽകി. അപ്രകാരം ഒരു പൂമാലയുടെ രൂപത്തിൽ ജഗന്നാഥ ഭഗവാന്റെ അനുവാദം ലഭിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ആഹ്ലാദപൂർവ്വം ദക്ഷിണ ഭാരതത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുകയും ചെയ്തു. തന്റെ ഭക്തന്മാരുടെയും സർവഭൗമ ഭട്ടാചാര്യന്റെയും അകമ്പടിയോടെ അവിടുന്ന് ജഗന്നാഥന്റെ ശ്രീകോവിലിനെ പ്രദക്ഷിണം ചെയ്തു. അനന്തരം ദക്ഷിണ ഭാരത യാത്ര ആരംഭിച്ചു. മഹാപ്രഭു സമുദ്രതീരത്തുള്ള അലാർനാഥിലേക്കുള്ള പാതയിലൂടെ പോകുന്നതിൽ സർവഭൗമ ഭട്ടാചാര്യൻ ഗോപിനാഥ് ആചാര്യനെ താഴെ പറയുന്ന ആജ്ഞകൾ നൽകി: ഞാൻ ഗൃഹത്തിൽ സൂക്ഷിച്ചിട്ടുള്ള 4 ജോഡി കൗപീനങ്ങളും ബാഹ്യവസ്ത്രങ്ങളും കുറച്ച് ജഗന്നാഥ പ്രസാദവും കൊണ്ടുവരിക. അവ കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ സഹായം തേടാം. ശ്രീ ചൈതന്യ മഹാപ്രഭു പുറപ്പെടാൻ തുടങ്ങിയായിരുന്നപ്പോൾ സാർവഭൗമ ഭട്ടാചാര്യൻ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ഇപ്രകാരം നിവേദനം സമർപ്പിച്ചു: എന്റെ ഭഗവാനെ, അവസാനമായി എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അങ്ങത് സദയം സഫലമാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രാമാനന്ദരായാച്ചേ ഗോദാവരി തീരെ അധികാരി ഹയന തെൻഹ വിദ്യാനഗരം. ഗോദാവരി തീരത്തെ വിദ്യാനഗരം എന്ന പട്ടണത്തിൽ രാമാനന്ദരായർ എന്ന ചുമതലാബോധമുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ട്. ഭൗതിക പ്രവൃത്തിയിൽ മുഴുകിയ ശൂദ്ര കുടുംബത്തിൽപ്പെട്ടവനാണെന്ന് കരുതി അദ്ദേഹത്തെ ദയവായി അവഗണിക്കരുത്. എന്റെ അഭ്യർത്ഥന മാനിച്ച് തീർച്ചയായും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയാൽ. സർവഭൗമ ഭട്ടാചാര്യൻ തുടർന്നു: രാമാനന്ദരായ അങ്ങയുടെ സംഘത്തിന് തികച്ചും യോഗ്യനാണ്. അതീന്ദ്ര രസങ്ങളുടെ ജ്ഞാനത്തിൽ അദ്ദേഹത്തിന് സമാനമായി മറ്റൊരു ഭക്തനില്ല തന്നെ. അദ്ദേഹം അഭ്യസ്തവിദ്യനായ പണ്ഡിതനും അതുപോലെ തന്നെ ഭക്തിരസങ്ങളിൽ നിപുണനുമാണ്. വാസ്തവത്തിൽ അദ്ദേഹം ഏറ്റവും ഉത്കൃഷ്ടനാണ്. അദ്ദേഹത്തോട് അവിടുന്ന് സംസാരിച്ചാൽ അദ്ദേഹത്തിന്റെ മഹത്വം അറിയാൻ കഴിയും.
ഞാൻ ആദ്യം രാമാനന്ദരായരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സംഭാഷണ വിഷയങ്ങളും ഉദ്യമങ്ങളും അലൗകികമാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു വൈഷ്ണവനായിരുന്നത് കൊണ്ട് മാത്രം ഞാൻ അദ്ദേഹത്തെ പരിഹസിച്ചു. ഭട്ടാചാര്യൻ പറഞ്ഞു, അങ്ങയുടെ കാരുണ്യത്താൽ രാമാനന്ദരായരെ സംബന്ധിച്ചുള്ള സത്യം എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അങ്ങേക്കും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാവും. രാമാനന്ദരായരെ സന്ധിക്കണമെന്നുള്ള സാർവഭൗമ ഭട്ടാചാര്യന്റെ അഭ്യർത്ഥന ശ്രീ ചൈതന്യ മഹാപ്രഭു അംഗീകരിച്ചു. സാർവഭൗമനെ ആലിംഗനം ചെയ്ത് അവിടുന്ന് വിട പറഞ്ഞു. സ്വഗൃഹത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന വേളയിൽ തന്നെ അനുഗ്രഹിക്കണമെന്നും അങ്ങനെ സാർവഭൗമന്റെ കരുണയാൽ തനിക്ക് ജഗന്നാഥപുരിയിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമാറാകട്ടെ എന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഇത്രയും പറഞ്ഞ് ശ്രീ ചൈതന്യ മഹാപ്രഭു യാത്ര പുറപ്പെടുകയും സാർവഭൗമ ഭട്ടാചാര്യൻ തൽക്ഷണം ബോധശൂന്യനായി നിലംപതിക്കുകയും ചെയ്തു. സാർവഭൗമ ഭട്ടാചാര്യൻ മോഹാലസ്യപ്പെട്ട് വീണെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് നടന്നകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സും ഉദ്ദേശവും ആർക്കും മനസ്സിലാക്കാൻ കഴിയും? ഒരു അസാധാരണ വ്യക്തിത്വത്തിന്റെ ചിത്തവൃത്തി ഇങ്ങനെയാണ്. ചിലപ്പോൾ അത് പുഷ്പം പോലെ മാർദ്ദവമുള്ളതാണ്, ചിലപ്പോൾ ഇടിമിന്നൽ പോലെ കഠിനവും. സാമാന്യ വ്യവഹാരങ്ങൾക്ക് അതീതമായി നിൽക്കുന്നവരുടെ ഹൃദയം ചിലപ്പോൾ വജ്രപാതത്തെക്കാൾ കഠോരവും മറ്റു ചിലപ്പോൾ പുഷ്പത്തെക്കാൾ മൃദുലവുമാകുന്നു. മഹത് വ്യക്തികളിലുള്ള ഇത്തരം വൈരുദ്ധ്യങ്ങളെ ശരിയായി ഉൾക്കൊള്ളാൻ ഒരുവനെ എങ്ങനെ സാധിക്കും? ഭഗവാൻ നിത്യാനന്ദ പ്രഭു സർവഭൗമ ഭട്ടാചാര്യനെ എഴുന്നേൽപ്പിക്കുകയും തന്റെ ആളുകളുടെ സഹായത്തോടെ അദ്ദേഹത്തെ ഭവനത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഭക്തന്മാരെല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ചേർന്നു. ഗോപിനാഥാചാര്യൻ വസ്ത്രങ്ങളും പ്രസാദവുമായി വന്നു. എല്ലാ ഭക്തരും അലർനാഥ് എന്ന സ്ഥലത്തേക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അനുഗമിച്ചു. അവിടെ അവരെല്ലാം പ്രണാമങ്ങളും ബഹുവിധ സ്തുതികളും അർപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രേമാവേശത്തിൽ കുറെ നേരം നൃത്തവും കീർത്തനവും ചെയ്തു. സമീപവാസികളെല്ലാം അവിടുന്ന് കാണാൻ വന്നു. ഗൗരഹരി എന്നു പേരുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ചുറ്റും ജനങ്ങൾ ഉച്ചത്തിൽ ഹരിനാമം ഉച്ചരിച്ചു. പ്രേമാവേശത്തിൽ അവിടുന്ന് അവർക്ക് മധ്യത്തിൽ നൃത്തം ചെയ്തു. പ്രകൃത അതിസുന്ദരനായിരുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗാത്രം തങ്കമൊരുക്കിയതിൽ കാവ്യ വസ്ത്രം അണിയിച്ചിരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അത് രോമങ്ങൾ എഴുന്നു നിൽക്കുകയും നയനങ്ങൾ അശ്രുപൂർണമാവുകയും ദേഹം വിയർക്കുകയും ചെയ്തു. ഈ ഹർഷോന്മാദ ലക്ഷണങ്ങളാൽ വിഭൂഷിതനായ അവിടുന്ന് അത്യന്തം മനോഹരമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തവും ദൈഹിക പരിണാമങ്ങളും കണ്ട് അവിടെ വന്നവരെല്ലാം വിസ്മയിച്ചു. വന്നവർക്ക് ആർക്കും വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ തോന്നിയില്ല. കുട്ടികളും വൃദ്ധരും സ്ത്രീകളും ഉൾപ്പെടെ എല്ലാവരും ശ്രീകൃഷ്ണ ഗോപാല നാമങ്ങൾ ആലപിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇപ്രകാരം അവരെല്ലാം ഭഗവത് പ്രേമസാഗരത്തിൽ ആറാടി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈവണ്ണമുള്ള ആടലും പാടലും കണ്ടു നിൽക്കുന്നവയെ വരുംകാലത്ത് ഗ്രാമാന്തരങ്ങൾ തോറും ഇതുപോലെ നൃത്തകീർത്തനാദികൾ അരങ്ങേറുമെന്ന് നിത്യാനന്ദ പ്രഭു പ്രവചനം നടത്തി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ചെയ്യും. ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെ പ്രവചനം ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ ആ സകലമാനം സംബന്ധിക്കുന്ന ഒന്നാണ്. അവിടുത്തെ കാരുണ്യത്താൽ അതിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ അംഗങ്ങൾ ചിലപ്പോൾ ഭഗവാന്റെ വിഗ്രഹം വഹിച്ചുകൊണ്ടുപോലും ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലെ ഗ്രാമങ്ങൾ തോറും സഞ്ചരിക്കുന്നു. ഈ ഭക്തർ ലോകത്തിന്റെ എല്ലായിടത്തും നിരവധി ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്ന ഈ ഭക്തർ വളരെ ഗൗരവപൂർവ്വം അവിടുത്തെ കാലടികൾ പിന്തുടരുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. അവർ നിയമങ്ങളും വ്യവസ്ഥകളും പാലിക്കുകയും ദിവസവും 16 മാല ജപിക്കുകയും ചെയ്യുന്ന വർഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം പ്രചരിപ്പിക്കാനുള്ള അവരുടെ പ്രയത്നം തീർച്ചയായിട്ടും സഫലമാകും. ചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞയാണ് അല്ലെ, പൃഥ്വിത്യാച്ചേ നഗരാതി ഗ്രാം സർവത്ര പ്രചാർ ഹോയ് മോരനാം. അതിപ്പോ പ്രഭുപാദർ പറയുന്നു, ആ കൃഷ്ണാബോധ പ്രസ്ഥാനം ഇസ്കോൺ ലോകം മുഴുവൻ അത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സമയം വളരെ വൈകിയെന്ന് കണ്ട ആധ്യാത്മിക ഗുരുവായ ഭഗവാൻ നിത്യാനന്ദ പ്രഭു ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഒരു ഉപായം കണ്ടെത്തി. ഭഗവാൻ നിത്യാനന്ദ പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ മധ്യാഹ്ന ഭോജനത്തിന് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ എല്ലാവരും അവർക്ക് ചുറ്റും ഓടിക്കൂടി. സ്നാനത്തിന് ശേഷം മധ്യാഹ്നത്തിൽ അവർ ഇരുവരും ക്ഷേത്രത്തിലേക്ക് മടങ്ങി വന്നു. നിത്യാനന്ദ പ്രഭു സ്വജനങ്ങളെ അകത്ത് പ്രവേശിപ്പിച്ചതിനു ശേഷം പുറംവാതിൽ അടച്ചു. ഗോപിനാഥാചാര്യന് അപ്പോൾ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവിനും കൊണ്ടുപോകാനുള്ള പ്രസാദം കൊണ്ടുവന്നു. അവർ സേവിച്ച ഭോജനത്തിന്റെ ശിഷ്ടം എല്ലാ ഭക്തർക്കുമായി വിതരണം ചെയ്യുകയും ചെയ്തു. ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പുറംവാതിൽക്കിലേക്ക് വരികയും ഹരി ഹരി എന്ന് ഉച്ചരിക്കുകയും ചെയ്തു. അപ്രകാരം അവിടെ ഒരു കോലാഹല ശബ്ദമുണ്ടായി. മധ്യാഹ്ന ഭോജനം കഴിഞ്ഞതും ശ്രീ ചൈതന്യ മഹാപ്രഭു കവാടം തുറപ്പിച്ചു. എല്ലാവരും ആനന്ദത്തോടെ അവിടുന്ന് ദർശിച്ചു. ജനങ്ങൾ സായാഹ്നം വരെയും വരികയും പോവുകയും ചെയ്തു. അവർക്കെല്ലാം വൈഷ്ണവ ഭക്തരായി തീരുകയും
നർത്തന കീർത്തനാദികൾ ആരംഭിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ രാത്രി അവിടെ ചെലവഴിച്ച് ഭക്തന്മാരോട് ആഹ്ലാദപൂർവ്വം കൃഷ്ണലീലകൾ സംവാദം ചെയ്തു. അടുത്ത പ്രഭാതത്തിൽ സ്നാനം കഴിഞ്ഞ് ശ്രീ ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരതയാത്ര ആരംഭിച്ചു. അവിടുന്ന് ഭക്തരെ ആലിംഗനം ചെയ്ത് വിടവാങ്ങി. അവരെല്ലാം ബോധരഹിതരായി നിലംപതിച്ചെങ്കിലും മഹാപ്രഭു അവർക്ക് നേരെ നോക്കാതെ മുന്നോട്ട് നീങ്ങി. ഈ വേർപാടിൽ അത്യന്തം വ്യാകുലനായ അവിടുന്ന് ദുഃഖിതനായി നടന്നു നീങ്ങി. സേവകനായ കൃഷ്ണദാസൻ അവിടുത്തെ ജലകുംഭം വഹിച്ചുകൊണ്ട് അനുഗമിച്ചു. ഭക്തഗണങ്ങൾ അന്ന് ഉപവാസത്തോടെ അവിടെ കഴിയുകയും പിറ്റേന്ന് ദുഃഖിതരായി ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഏറെക്കുറെ ഒരു ഉന്മത്ത സിംഹത്തെ പോലെ പ്രേമാവേശത്താൽ പൂരിതനായി ഇപ്രകാരം കൃഷ്ണനാമങ്ങൾ സങ്കീർത്തനം ചെയ്തുകൊണ്ട് യാത്ര തുടർന്നു. കൃഷ്ണ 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 ഹേ കൃഷ്ണ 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 ഹേ കൃഷ്ണ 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 രക്ഷമ കൃഷ്ണ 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 പാഹിം രാമ രാഘവ രാമ രാഘവ രാമ രാഘവ രക്ഷമ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ പാഹിമാം. മഹാപ്രഭു ഇങ്ങനെ ജപിച്ചുകൊണ്ട് സഞ്ചരിച്ചു. അല്ലയോ കൃഷ്ണ, ദയവായി എന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന അർത്ഥം ഇവിടെ പിന്നെയും ആലപിച്ചു. രാമരാഘവ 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 രക്ഷമാം കൃഷ്ണ കേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ പാഹിമാം. അല്ലയോ രഘുരാജാവിന്റെ പിൻഗാമിയായ ഭഗവാൻ രാമ, ദയവായി എന്നെ സംരക്ഷിക്കണമേ. അല്ലയോ കൃഷ്ണ, അല്ലയോ കേശവ, ദയവായി എന്നെ പരിപാലിക്കണമേ എന്നർത്ഥം. അല്ലെ, ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ, എന്നാൽ ഒരു ഭക്തന്റെ രൂപത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്തുതിക്കുകയുണ്ടായി. ഈ ശ്ലോകം ആലപിച്ചുകൊണ്ട് ഗൗരഹരി എന്ന് കൂടി അറിയപ്പെടുന്ന ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ മാർഗത്തിലൂടെ പോയി. ആരെയെങ്കിലും കണ്ടാലുടൻ അവിടുന്ന് അയാളോട് ഹരി ഹരി എന്ന് ജപിക്കാൻ അഭ്യർത്ഥിക്കുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരി ഹരി എന്ന് ഇങ്ങനെ കീർത്തനം ചെയ്യുന്നത് കേട്ട എല്ലാവരും അപ്രകാരം തന്നെ ഭഗവാൻ ഹരിയുടെ കൃഷ്ണന്റെയും തിരുനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവിടുന്ന് കാണാനുള്ള ആകാംക്ഷയോടെ പിന്തുടർന്നു. അല്പനേരം കഴിയുമ്പോൾ മഹാപ്രഭു അവരിൽ ഓരോരുത്തരെയും ആലിംഗനം ചെയ്യുകയും അവരിൽ ആധ്യാത്മിക ശക്തി നിക്ഷേപിക്കുകയും യാത്ര പറഞ്ഞിട്ട് അവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ശക്തി നൽകപ്പെട്ട ഈ വ്യക്തികൾ ഓരോരുത്തരും താന്താങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും എല്ലായ്പ്പോഴും കൃഷ്ണനാമം കീർത്തിച്ച് ചിലപ്പോൾ ചിരിക്കുകയും കരയുകയും നൃത്തമാടുകയും ചെയ്യുമായിരുന്നു. യാരെ ദേഖെ താരെ കഹോ കഹ കൃഷ്ണനാമ ഏ മത വൈഷ്ണവ കൈലസഭ നിജഗ്രാമം. പ്രകാരം അധികാരപ്പെടുത്തുന്ന ഒരു വ്യക്തി കാണുന്നവരോടെല്ലാം കൃഷ്ണനാമം ചൊല്ലാൻ അപേക്ഷിക്കുമായിരുന്നു. ഇപ്രകാരം എല്ലാ ഗ്രാമവാസികളും പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തരായി തീരുമായിരുന്നു. അത്തരമൊരു അനുഗ്രഹീത വ്യക്തിയെ കാണാൻ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത് കൊണ്ടും അദ്ദേഹത്തിന്റെ കാരുണ്യ കടാക്ഷം ലഭിക്കുന്നത് കൊണ്ടും മാത്രം അദ്ദേഹത്തെ പോലെ ആയിത്തീർന്നു. അങ്ങനെ പുതിയതായി ശാക്തീകരിക്കപ്പെട്ട വ്യക്തികൾ ഓരോരുത്തരും സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ തന്റെ ഗ്രാമവാസികളെ ഭക്തന്മാരാക്കി മാറ്റിയിരുന്നു. മറ്റ് ഗ്രാമങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കാണാൻ ആളുകൾ വരുമ്പോൾ അവരും പരിവർത്തനം ചെയ്യപ്പെട്ടു. ഈ വിധത്തിൽ ശാക്തീകരിക്കപ്പെട്ട ആളുകൾ ഗ്രാമാന്തരങ്ങൾ തോറും സഞ്ചരിച്ച് ദക്ഷിണ ഭാരതത്തിലെ സകല ജനങ്ങളും വൈഷ്ണവരായിത്തീരുന്നു. മാർഗമധ്യ മഹാപ്രഭുവിനെ കടന്നു പോവുകയും അവിടുന്നാൽ ആശ്ലേഷിക്കപ്പെടുകയും ചെയ്ത നൂറുകണക്കിന് ജനങ്ങൾ അങ്ങനെ വൈഷ്ണവരായിത്തീർന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഏതെല്ലാം ഗ്രാമങ്ങളിൽ താമസിക്കുകയും വിശ്വസീകരിക്കുകയും ചെയ്തുവോ അവിടെയെല്ലാം ധാരാളം ജനങ്ങൾ അവിടുന്ന് കാണാൻ വന്നു. പരമപുരുഷനായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ അവരെല്ലാം ഒന്നാംകിടയുള്ള ഭക്തന്മാരായി തീർന്നു. പിൽക്കാലത്ത് അവർ ആത്മീയ ഗുരുക്കന്മാരായി തീർന്നു മുഴുവൻ ലോകത്തെയും മോചിപ്പിച്ചു. ഈ വിധത്തിൽ മഹാപ്രഭു ഭാരതത്തിന്റെ ഏറ്റവും തെക്കേയറ്റം വരെ പോവുകയും എല്ലാ പ്രവിശ്യകളെയും വൈഷ്ണവ മാർഗത്തിലേക്ക് പരിവർത്തിപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ആത്മീയ ശക്തികൾ നവദ്വീപിൽ പ്രകാശിപ്പിച്ചില്ല, എന്നാൽ അവിടുന്ന് ദക്ഷിണ ഭാരതത്തിൽ പ്രകാശിപ്പിക്കുകയും അവിടുത്തെ ജനങ്ങളെ മോചിപ്പിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റുള്ളവർക്ക് ശക്തി നൽകുന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ അവിടുത്തെ കാരുണ്യം ലഭിച്ച ഒരു യഥാർത്ഥ ഭക്തന് മാത്രമേ കഴിയുകയുള്ളൂ. മഹാപ്രഭുവിന്റെ അലൗകികമായ ലീലകളിൽ വിശ്വാസമില്ലാത്ത ഒരുവന് ഇഹലോകത്തിലും പരലോകത്തിലും വിനാശമാണ് ഫലം.
മഹാപ്രഭുവിന്റെ ദക്ഷിണ ഭാരത യാത്ര ആരംഭത്തെക്കുറിച്ച് ഞാൻ പ്രസ്താവിച്ചതെല്ലാം അവിടുത്തെ ഈ പര്യടനം പൂർത്തിയാകുന്നത് വരെ പ്രസക്തമാണെന്ന് മനസ്സിലാക്കണം. കൂർമ്മക്ഷേത്രം എന്ന തീർത്ഥസ്ഥലത്തെത്തിയ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ ഭഗവത് വിഗ്രഹത്തെ ദർശിച്ച് പ്രണാമങ്ങളും സ്തുതികളും അർപ്പിച്ചു. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീപ്രഭാതർ വിവരിക്കുന്നുണ്ട്. കൂർമ്മസ്ഥാനം പ്രശസ്തമായ ഒരു തീർത്ഥാടന സ്ഥലമാണ്. അവിടെ കൂർമ്മദേവന്റെ ഒരു ക്ഷേത്രമുണ്ട്. ഭഗവാൻ ജഗന്നാഥൻ ശ്രീരാമാനുജാചാര്യരെ ഒറ്റ രാത്രി കൊണ്ട് ജഗന്നാഥപുരിയിൽ നിന്ന് എടുത്ത് കൂർമ്മക്ഷേത്രത്തിലേക്ക് സ്ഥാനം മാറ്റിയെന്ന് പ്രപന്നാമൃതത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ ദക്ഷിണ റെയിൽവേയുടെ പാതയിലാണ് കൂർമ്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥസ്ഥലമായ കൂർമാചലത്തിലെത്താൻ ശ്രീകാകുളം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ 8 മൈൽ കിഴക്കോട്ട് യാത്ര ചെയ്യണം. തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർ ഈ തീർത്ഥസ്ഥലത്തെ വളരെ പ്രധാനപ്പെട്ടതായി കരുതുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു ലീലയുണ്ട്. നമുക്ക് പിന്നീട് അതിൽ പഠിക്കും, ഇതിൽ തന്നെ ഉണ്ടാവും. ചൈതന്യ എന്താ പറയാ, ജഗന്നാഥപുരിയിൽ പോയിട്ട് ശ്രീ രാമാനുജാചാര്യർ അവിടുത്തെ പൂജാരിമാരോടൊക്കെ കുറെ നിയമനിബന്ധനകളൊക്കെ വെച്ചു. അപ്പോൾ അതൊക്കെ പാലിച്ചുകൊണ്ട് പൂജകൾ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി രാജാവിന്റെ അടുത്തൊക്കെ പറയും. എന്നാൽ അന്ന് രാത്രി ജഗന്നാഥൻ അദ്ദേഹത്തെ ഉറങ്ങിക്കണ്ട് കിടക്കുമ്പോൾ കട്ടിലോടെ എടുത്തിട്ട് ആന്ധ്രാപ്രദേശിലെ ആ കൂർമ്മക്ഷേത്രത്തിന്റെ അടുത്ത് കൊണ്ടുപോയിണ്ടായി. പിന്നീട് രാവിലെ ഉറക്കമിണിന്ന് നോക്കുമ്പോൾ രാവിലെ പൂജകൾക്കൊക്കെ മാറ്റം വരുത്തേണ്ടത്, അവരുടെ ചിട്ടവട്ടങ്ങളൊക്കെ മാറ്റം വരുത്തേണ്ടതിനെ കുറിച്ചിട്ട് അവരോട് നിർദ്ദേശിക്കാനായിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലെത്തിയിരിക്കുന്നു. അപ്പൊ അതും ഭഗവാന്റെ ലീലയാണ്. അത് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ പഠിക്കുമായിരിക്കും കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്റെ സഹജമായ പ്രേമാവേശത്തിൽ ചിരിക്കുകയും കരയുകയും ആടുകയും പാടുകയും ചെയ്തു. അവിടെ നിന്നെ കണ്ടവരെല്ലാം അത്ഭുതപ്പെട്ടു. അത്ഭുതകരമായ ഈ സംഭവത്തെക്കുറിച്ച് കേട്ട് അവിടെ നിന്നെ കാണാൻ എല്ലാവരും അവിടെ വന്നു. അവിടുത്തെ സൗന്ദര്യവും പ്രേമാവേശവും കണ്ട അവരെല്ലാം അത്ഭുതസ്തബ്ധരായി. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ട മാത്രയിൽ എല്ലാവരും ഭക്തന്മാരായി തീർന്നു. കൃഷ്ണ, ഹരി എന്നിങ്ങനെയുള്ള തിരുനാമങ്ങൾ ആലപിച്ച അവരെല്ലാം പ്രേമാവേശത്തിൽ മുഴുകി കൈകളുയർത്തി നൃത്തം ചെയ്തു തുടങ്ങി. അവർ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം നിരന്തരം കീർത്തനം ചെയ്യുന്നത് കേട്ട് മറ്റെല്ലാ ഗ്രാമങ്ങളിലെ ജനങ്ങളും വൈഷ്ണവരായി തീർന്നു. കൃഷ്ണന്റെ തിരുനാമ ശ്രവണത്തിലൂടെ ആ ദേശത്തുള്ളവർ മുഴുവൻ വൈഷ്ണവരായി മാറി. കൃഷ്ണന്റെ ദിവ്യമായ നാമാമൃതത്തിന്റെ പ്രളയത്തിൽ ദേശം മുഴുവൻ നിമഗ്നമായതുപോലെയായിരുന്നു. അല്പനേരത്തിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ബാഹ്യബോധം വീണ്ടെടുത്തപ്പോൾ കൂർമ്മ ഭഗവാന്റെ മൂർത്തിയുടെ പൂജാരി അവിടുന്ന് പലതരം ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രചാരണ രീതി നേരത്തെ തന്നെ വിവരിച്ചു കഴിഞ്ഞതിനാൽ അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഏതെല്ലാം ഗ്രാമങ്ങളിൽ ചെന്നുവോ അവിടെയെല്ലാം അവിടുത്തെ വ്യവഹാരം അങ്ങനെ തന്നെ ആയിരുന്നു. കൂർമ്മനാമേ സേ ഗ്രാമേ വൈദിക ബ്രാഹ്മണ ബഹു ശ്രദ്ധ ഭക്തി കൈല പ്രഭുര നിയന്ത്രണ. ആ ഗ്രാമത്തിൽ കൂർമ്മൻ എന്നൊരു വൈദിക ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അത്യന്തം ഭക്തിയാദരങ്ങളോടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. കൂർമ്മ ബ്രാഹ്മണൻ തന്റെ ഗൃഹത്തിൽ വന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങൾ കഴുകി ആ ജലം കുടുംബാംഗങ്ങൾക്കൊപ്പം പാനം ചെയ്തു. കൂർമ്മ ബ്രാഹ്മണൻ ഭക്തിയാദരങ്ങളോടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ബഹുവിധ ഭോജ്യങ്ങൾ സമർപ്പിച്ചു. അതിനുശേഷം അവയുടെ ഉച്ഛിഷ്ടങ്ങൾ കുടുംബാംഗങ്ങളെല്ലാം പങ്കുവച്ചു. യൈ പാദ പത്മ തൊമര ബ്രഹ്മധ്യാന കരേ സേയ് പാദ പത്മ സാക്ഷാൽ ആയില മോരകരെ. കൂർമ്മ ബ്രാഹ്മണൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ ഭഗവാനെ, ഏത് പാദപത്മങ്ങളാണോ സാക്ഷാൽ ബ്രഹ്മദേവൻ ധ്യാനിക്കുന്നത്, അതേ തൃച്ചേവടികൾ ഇന്നെന്റെ ഗൃഹത്തിൽ വന്നിരിക്കുന്നു. മോരഭാഗ്യരസീമനായ കഹന ആജി മോരസ്ലാഗ്യ ഹൈല ജന്മകുലധന. പ്രിയ മഹാപ്രഭു, എന്റെ സൗഭാഗ്യത്തിന് അതിരുകളില്ല, അത് വിവരിക്കാനാവില്ല. ഇന്ന് എന്റെ കുലവും ജന്മവും ധനവും മഹത്വം ആർജിച്ചിരിക്കുന്നു. എന്റെ കുലവും ജന്മവും ധനവും എല്ലാം മഹത്വം ആർജിച്ചിരിക്കുന്നു. കൃപാകര പ്രഭു മോരെ യാൻ തോമാ സംഗേ സഹിതേന പാതി ദുഃഖ വിഷയ തരംഗേ. ആ ബ്രാഹ്മണൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് യാചിച്ചു: പ്രിയപ്പെട്ട ഭഗവാനെ, ദയവായി എന്നോട് കരുണ കാട്ടുകയും അങ്ങയോടൊപ്പം വരാൻ അനുവദിക്കുകയും ചെയ്താലും ഭൗതിക ജീവിതം ഉണ്ടാക്കുന്ന ദുഃഖത്തിരമാലകൾ എനിക്കിനി സഹിക്കാനാവില്ല.
प्रभु कहे ऐसे बात कबू न खहीबा गृहे रही कृष्ण नाമ നിരന്തര ലൈബ. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, ഇനി ഒരിക്കലും ഈ പറഞ്ഞത് ആവർത്തിക്കരുത്. സ്വഗൃഹത്തിൽ തന്നെ താമസിച്ച് നിരന്തരം കൃഷ്ണന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതാണ് ഉത്തമം. അപ്പോ എല്ലാവരും എന്താ പറയാ, സന്യാസം എടുത്തിട്ട് ഓടിപ്പോവേണ്ട ആവശ്യമില്ല അല്ലെ. അദ്ദേഹം ഗൃഹസ്ഥനാണ്. അദ്ദേഹത്തിനോട് പറയുന്നു, നിങ്ങൾ ഗൃഹസ്ഥത്തിൽ തന്നെ താമസിച്ചിട്ട് കൃഷ്ണന്റെ നാമം ജപിക്കാനായിട്ട്. പ്രഭു അതിൽ പറയുന്നു, ഈ കലിയുഗത്തിൽ കുടുംബത്തെ പെട്ടെന്ന് ഉപേക്ഷിക്കുക എന്നത് നിർദ്ദേശയോഗ്യമല്ല. എന്തെന്നാൽ ജനങ്ങൾക്ക് വേണ്ട പോലെ ബ്രഹ്മചാരികളായോ ഗൃഹസ്ഥരായോ ജീവിക്കാനുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബജീവിതം ഉപേക്ഷിക്കുന്നതിന് അത്യാകാംക്ഷ വേണ്ടെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ബ്രാഹ്മണനെ ഉപദേശിച്ചു. കുടുംബങ്ങളോടൊത്ത് ഗൃഹത്തിൽ തുടരുകയും ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം പതിവായി ജപിക്കുകയും ചെയ്ത് സ്വയം പരിശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. എല്ലാവരും ഈ തത്വം പിന്തുടരുന്ന പക്ഷം സന്യാസം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഒരുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം അപരാധരഹിതമായി കീർത്തനം ചെയ്തും കണ്ടുമുട്ടുന്ന എല്ലാവരോടും അതേ തത്വം ഉപദേശിച്ചും ഒരു മാതൃകാ ഗൃഹസ്ഥനാകണമെന്ന് അടുത്ത ശ്ലോകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. ജാരെ ദേഖ് താരെ കഹ കൃഷ്ണ ഉപദേശ അമര ആജ്ഞയ ഗുരു ആയ താരായി ദേശ. ജാരെ ദേഖ് താരെ കഹ കൃഷ്ണ ഉപദേശ അമര ആജ്ഞയ ഗുരു ആയ താരായി ദേശ. ഓ, നമ്മളെല്ലാവരോടുമായിട്ടുള്ള മഹാപ്രഭുവിന്റെ ഉപദേശമാണ്. എന്താ പറയുന്നത്? നിങ്ങൾ ആരെ കാണുന്നുവോ അവരോടെല്ലാം ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും നൽകിയിരിക്കുന്ന വിധം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാൻ പറയുക. ഈ വിധം എന്റെ ആജ്ഞപ്രകാരം നിങ്ങൾ ഒരു ആധ്യാത്മിക ഗുരുവായിക്കൊണ്ട് ഈ ദേശത്തിലുള്ള എല്ലാവരെയും ഉദ്ധരിക്കുവാൻ പരിശ്രമിക്കും. അപ്പോ ആ ഗൃഹസ്ഥനായിട്ടുള്ള കൂർമൻ എന്ന ബ്രാഹ്മണന് മഹാപ്രഭു കൊടുത്തിട്ടുള്ള നിർദ്ദേശമാണ് അല്ലെ. ഇത് എല്ലാവർക്കുമായിട്ടുള്ള, നമ്മള് ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാൾക്കാരും സ്വയം കൃഷ്ണാബോധം സ്വീകരിക്കുകയും മറ്റുള്ളവർക്കൊക്കെ അത് നൽകുകയും ചെയ്യാനായിട്ട് മഹാപ്രഭു പറയുന്നു. അപ്പൊ ആരെ കാണുന്നോ അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശം പറയാനായിട്ട് പറഞ്ഞു അല്ലെ. യാരദേക്കോ താരക്കഹ കൃഷ്ണ ഉപദേശം. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ശ്രീമദ് ഭഗവത്ഗീത അല്ലെ. പിന്നെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന ശ്രീമദ് ഭാഗവതം. അപ്പൊ അത് നമ്മള് പഠിക്കുക, എന്നിട്ട് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് മഹാപ്രഭു ഇവിടെ പറയുന്നു. എവിടെയാണോ ഉള്ളത് അവിടെയുള്ള എല്ലാവർക്കും ഈ സന്ദേശം വിതരണം ചെയ്യാനായിട്ട് പറയുന്നു. പ്രഭാതർ ഇവിടെ പറയുന്നു ഭാവാർത്ഥത്തിൽ, അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ ഉത്കൃഷ്ടമായ ദൗത്യം ഇതാണ്. ഈ സമിതിയിൽ ചേരുന്നതിന് തങ്ങൾ കുടുംബജീവിതം ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്ന് അനേകം ആളുകൾ അന്വേഷിക്കാറുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ ദൗത്യമല്ല. ഒരുവന് തന്റെ വസതിയിൽ തന്നെ സുഖകരമായി കഴിയാം. ഞങ്ങൾ എല്ലാവരോടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപിക്കുവാൻ അഭ്യർത്ഥിക്കുക മാത്രം ചെയ്യുന്നു. ഇതുകൂടാതെ ഭഗവത്ഗീത യഥാരവും ശ്രീമദ് ഭാഗവതവും വായിക്കാൻ കഴിയും വിധം അല്പം അക്ഷരജ്ഞാനവും ഉള്ളവനാണെങ്കിൽ അത് അത്രയേറെ നന്ദി. അപ്പൊ എന്താ പറയുന്നത്? എല്ലാം ഉപേക്ഷിച്ചിട്ട് എവിടെയും ഓടിപ്പോവാനായിട്ട് പറയുന്നില്ല അല്ലെ. വീട്ടിൽ തന്നെ നിന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു കൂർമ്മ ബ്രാഹ്മണനെ വീണ്ടും ഉപദേശിച്ചു. താങ്കൾ ഈ ഉപദേശം പിന്തുടർന്ന ആ ഗൃഹത്തിലെ ഭൗതിക ജീവിതം താങ്കളുടെ ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുകയില്ല. തീർച്ചയായും ഈ നിയാമക തത്വങ്ങൾ പാലിക്കുന്ന പക്ഷം നാം വീണ്ടും ഇതേ സ്ഥലത്ത് കണ്ടുമുട്ടും. എന്ന് വെച്ചാൽ താങ്കൾക്ക് എന്റെ സംഘം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ഏതെല്ലാം ഗൃഹങ്ങളിൽ നിന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു വിഷയായി പ്രസാദം സ്വീകരിച്ചുവോ ആ ഗൃഹങ്ങളിലുള്ളവരെ എല്ലാം തന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും അവർക്കെല്ലാം കൂർമ്മ ബ്രാഹ്മണന് നൽകിയ അതേ ഉപദേശം നൽകുകയും ചെയ്തു. യാത്രക്കിടയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ക്ഷേത്രങ്ങളിലോ പാതയോരത്തോ രാത്രികൾ ചെലവഴിച്ചു. ആരിൽ നിന്നെങ്കിലും ഭിക്ഷദാനം സ്വീകരിച്ചപ്പോഴൊക്കെ അവിടുന്ന് കൂർമ്മ ബ്രാഹ്മണൻ നൽകിയ അതേ ഉപദേശം അയാൾക്കും നൽകി. ദക്ഷിണ ഭാരത സഞ്ചാരം കഴിഞ്ഞ് ജഗന്നാഥപുരിയിൽ മടങ്ങി ചെല്ലുന്നതുവരെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ രീതി സ്വീകരിച്ചു. കൂർമ്മ ബ്രാഹ്മണനുമായുള്ള മഹാപ്രഭുവിന്റെ വ്യവഹാരങ്ങൾ ഞാൻ ഇവിടെ വിസ്തരിച്ചു വർണ്ണിച്ചു കഴിഞ്ഞു. അങ്ങനെ ദക്ഷിണ ഭാരത യാത്രയിലുടനീളം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വ്യവഹാരങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും.
പ്രകാരം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു രാത്രിയിൽ ഒരു സ്ഥലത്ത് തങ്ങുകയും അടുത്ത പ്രഭാതത്തിൽ സ്നാനത്തിന് ശേഷം യാത്ര തുടരുകയും ചെയ്യുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ നിന്ന് പോയപ്പോൾ കൂർമ്മ ബ്രാഹ്മണൻ അവിടെ നിന്ന് വളരെ ദൂരം അനുഗമിച്ചു. ഒടുവിൽ ചൈതന്യ മഹാപ്രഭു യത്നിച്ച് അദ്ദേഹത്തെ ഗൃഹത്തിലേക്ക് തിരിച്ചയച്ചു. വാസുദേവൻ എന്ന ഒരു മഹാബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു മഹത് വ്യക്തിയായിരുന്നിട്ടും ഗുരുതരമായ കുഷ്ഠരോഗം ബാധയാൽ വളരെയധികം ക്ലേശിച്ചിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ കീടങ്ങൾ നിറഞ്ഞിരുന്നു. കുഷ്ഠരോഗത്താൽ ക്ലേശിച്ചിരുന്നെങ്കിലും വാസുദേവൻ എന്ന ആ ബ്രാഹ്മണൻ പ്രബുദ്ധനായിരുന്നു. വ്രണത്തിൽ നിന്നും ഒരു കീടം താഴെ വീണാലുടനെ അദ്ദേഹം അതിനെ പൊറുക്കിയെടുത്ത് അതേ സ്ഥാനത്ത് വെക്കുമായിരുന്നു. ഒരു രാത്രിയിൽ വാസുദേവൻ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ വരവിനെ കുറിച്ച് കേൾക്കുകയും പ്രഭാതത്തിൽ അവിടുന്ന് കാണാൻ കൂർമ്മന്റെ ഭവനത്തിൽ വരികയും ചെയ്തു. കുഷ്ഠരോഗിയായ വാസുദേവൻ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ കൂർമ്മന്റെ ഗൃഹത്തിലെത്തിയപ്പോൾ മഹാപ്രഭു പോയി കഴിഞ്ഞെന്ന് അറിഞ്ഞു. അദ്ദേഹം അപ്പോൾ ബോധരഹിതനായി നിലംപതിച്ചു. കുഷ്ഠരോഗിയായ വാസുദേവ ബ്രാഹ്മണൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ കഴിയാത്തതിൽ വിലപിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് പെട്ടെന്ന് തിരിച്ചു വരികയും അദ്ദേഹത്തെ മാറോടണക്കുകയും ചെയ്തു. പ്രഭു സ്പർശേ ദുഃഖ സംഘേ കുഷ്ഠദൂരെ ഗേല ആനന്ദ സഹിതേ അംഗ സുന്ദര ഹൈല. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്പർശിച്ചതും അദ്ദേഹത്തിന്റെ കുഷ്ഠവും ദുഃഖവും ദൂരെ അകന്നുപോയി. വാസുദേവന്റെ ശരീരം ശരിക്കും വളരെ സുന്ദരമായി തീരുകയും അദ്ദേഹം അത്യന്തം സന്തോഷിക്കുകയും ചെയ്തു. പ്രഭുര കൃപാദേക്ക് തന്റെ വിസ്മയ ഹൈലമന ശ്ലോക പാടി പായേതരി കരയെ സ്തവനം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അത്ഭുതകരമായ കാരുണ്യം ദർശിച്ച വാസുദേവ ബ്രാഹ്മണൻ വിസ്മയഭരിതനാവുകയും അവിടുത്തെ തൃക്കഴലിണകൾ സ്പർശിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ഒരു ശ്ലോകം ചൊല്ലി സ്തുതിക്കുകയും ചെയ്തു. കാഹം ദരിദ്രപാപിയൻ കാ കൃഷ്ണ ശ്രീനികേതന ബ്രഹ്മബന്ധുരിതി സ്മോഹം ബാഹുഭ്യാം പരിരംഭിത. അദ്ദേഹം പറഞ്ഞു, ദരിദ്രനും പാപിയുമായ ബ്രഹ്മബന്ധുവായ നാനാരി, ഷഡൈശ്വര്യപൂർണനായ പരമദിവ്യോത്ത പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാരി, എന്നിരുന്നാലും അവിടുന്ന് തന്റെ ഇരു കരങ്ങളാൽ എന്നെ ആലിംഗനം ചെയ്തിരിക്കുന്നു. ഈ ശ്ലോകം ശ്രീമദ് ഭാഗവത്തിൽ 10:81-16 ഭഗവാൻ ശ്രീകൃഷ്ണനുമായുള്ള കണ്ടുമുട്ടലിനെ കുറിച്ച് സുദാമ പറയുന്ന ശ്ലോകമാണ്. വാസുദേവ ബ്രാഹ്മണൻ തുടർന്നു, അല്ലയോ ദയാമയനായ പ്രഭു, ഇത്തരം കാരുണ്യം സാധാരണ ജീവന്മാർക്ക് സാധ്യമല്ല. ഇത്തരം കരുണ കാട്ടാൻ അങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ. എന്റെ ശാരീരിക ദുർഗന്ധം മൂലം പാപികൾ പോലും എന്നിൽ നിന്നും അകന്നു പോവുകയാണ് പതിവ്. എങ്കിലും അങ്ങ് എന്നെ സ്പർശിച്ചുവല്ലോ. സർവ സ്വതന്ത്രനായ പരമദിവ്യോത്തമ പുരുഷന്റെ വ്യവഹാരങ്ങൾ അങ്ങനെയാണ്. വിനയാന്വിതരായ വാസുദേവ ബ്രാഹ്മണൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ രോഗമുക്തനായി കഴിഞ്ഞപ്പോൾ താൻ ഇനി അഹങ്കാരിയായി തീരുമോ എന്നോർത്ത് അസ്വസ്ഥനായി. ബ്രാഹ്മണന്റെ രക്ഷക്കായി ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് സദാസമയം ഇടവിടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ ഉപദേശിച്ചു. അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിന് ഒരിക്കലും അനാവശ്യമായി അഹങ്കാരം ഉണ്ടാവുകയില്ല എന്നത്. കൃഷ്ണ ഉപദേശിക്കര ജീവരെ നിസ്താര അച്ചിരാത്തെ കൃഷ്ണ തോമ കരീബേന അംഗീകാരം. കൃഷ്ണനെ കുറിച്ച് പ്രചാരം ചെയ്ത് ജീവരാശികളെ മോചിപ്പിക്കുവാനും ശ്രീ ചൈതന്യ മഹാപ്രഭു വാസുദേവനെ ഉപദേശിച്ചു. തൽഫലമായി താമസം വിന കൃഷ്ണൻ അദ്ദേഹത്തെ സ്വഭക്തനായി സ്വീകരിക്കുമെന്ന് മഹാപ്രഭു പറഞ്ഞു. ഇപ്പോ ശ്രീല പ്രഭുപാദര് ഇതിന്റെ ഭാവാർത്ഥത്തില് പറയുന്നു. വളരെ പ്രധാനപ്പെട്ട വരികളാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. കുഷ്ഠരോഗിയായിരുന്ന വാസുദേവ വിപ്രൻ വളരെ ക്ലേശിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തെ സുഖപ്പെടുത്തിയതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ഉപദേശിച്ചു. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും എല്ലാ മനുഷ്യജീവികളെയും മോചിപ്പിക്കുകയും ചെയ്യുമെന്നത് മാത്രമായിരുന്നു മഹാപ്രഭു ആഗ്രഹിച്ച പ്രതിഫലം. അതാണ് അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ പ്രക്രിയ. ഈ സമിതിയിലെ ഓരോ അംഗവും നിന്ദ്യമായ അവസ്ഥകളിൽ നിന്നും രക്ഷിക്കപ്പെട്ടവരാണ്. പക്ഷെ ഇപ്പോൾ അവർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കും. ഇവർ ഭൗതിക സുഖതൽപരത എന്ന രോഗത്തിൽ നിന്നും സുഖം പ്രാപിക്കുക മാത്രമല്ല സന്തോഷകരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. എല്ലാവരും അവരെ കൃഷ്ണന്റെ മഹാഭക്തന്മാരായി അംഗീകരിക്കുന്നു. അവരുടെ ഗുണങ്ങൾ അവരുടെ മുഖങ്ങളിൽ തന്നെ പ്രകാശിക്കുന്നത് കാണാൻ കഴിയും. ഒരുവനെ ഭക്തനായി കൃഷ്ണൻ അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ പിന്തുടർന്ന് പ്രചാരണ പ്രവർത്തനം ഏറ്റെടുക്കണം. അപ്പോൾ അവൻ താമസം വിന കൃഷ്ണ ഭഗവാൻ തന്നെയായ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ
അടിമലരിണയിൽ അഭയം തീരും. ഓ ഭഗവാന്റെ കാരുണ്യം കിട്ടണ്ടെങ്കിൽ എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? ജാരതയ്ക്ക് താരക്കഹോ കൃഷ്ണ ഉപദേശം. നിങ്ങൾ ആരെ കാണുന്നോ അവരോടൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞല്ലേ, പ്രഭുപാദർ പറയുന്നു. അത് ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കുമെന്നുള്ള കൃഷ്ണാബോധ സമിതിയിലുള്ള അംഗങ്ങൾക്കൊക്കെ അത് ലഭിക്കുന്നു. അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ മഹാപ്രഭുവിന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കുമെന്ന് നമ്മുടെ ശ്രീല പ്രഭുപാദർ പറയുന്നു. വാസുദേവ ബ്രാഹ്മണനെ ആവണ്ണം ഉപദേശിച്ചതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. അപ്പോൾ ആ രണ്ട് ബ്രാഹ്മണരും കൂർമ്മനും വാസുദേവനും പരസ്പരം ആലിംഗനം ചെയ്ത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അനുസ്മരിച്ച് കരയുവാൻ തുടങ്ങി. വാസുദേവോദാരായി കാക്കിലാക്യാന വാസുദേവാമൃതപ്രദ ഐല പ്രഭുരനാമ. ശ്രീ ചൈതന്യ മഹാപ്രഭു കുഷ്ഠരോഗിയായ വാസുദേവനെ ഉദ്ധരിച്ച് വാസുദേവാമൃതപ്രദൻ എന്ന നാമത്തിന് അർഹനായത് ഇപ്രകാരം ഞാൻ വിവരിച്ചു കഴിഞ്ഞു. വാസുദേവ അമൃതപ്രദൻ എന്ന നാമം സർവമു ഭട്ടാചാര്യൻ രചിച്ച ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദക്ഷിണ പര്യടന ആരംഭവും കൂർമ്മക്ഷേത്ര ദർശനവും കുഷ്ഠരോഗിയായ വാസുദേവന്റെ മോചനവും ഇപ്രകാരം ഞാൻ വിവരിച്ചു സമാപിക്കുകയാണ്. ശ്രദ്ധ കരിയേ ലീലായേ കര ശ്രവണ അജിരാത്തെ മിലയെ തരേ ചൈതന്യ ചരണ. ശ്രദ്ധ കരിയേ ലീലായേ കരെ ശ്രവണ അച്ചിരാത്തെ മിലയെ തരേ ചൈതന്യ ചരണ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലീലകൾ ദൃഢവിശ്വാസത്തോടെ ശ്രവണം ചെയ്യുന്ന ഒരാൾ നിശ്ചയമായും അജിരേണ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണാരവിന്ദങ്ങളിൽ എത്തിച്ചേരും. ചൈതന്യ ലീലാരാധി അന്തനഹി ജാനി സേലിക്കിയേ മഹാന്തര മുഖശുനി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളുടെ ആദിയും അന്ത്യവും എനിക്കറിയില്ലെന്ന് ഞാനിവിടെ സമ്മതിക്കുന്നു. എന്നിരുന്നാലും ഞാൻ എഴുതിയതെല്ലാം മഹത് വ്യക്തികളുടെ മുഖങ്ങളിൽ നിന്ന് ഞാൻ ശ്രവിച്ചതാണ്. ഇത്തേ അപരാധ മൊര നലയിനെ ഭക്തഗണ തോമ സഭാര ചരണ മോര ഏകാന്ത ശരണ. അല്ലയോ ഭക്തന്മാരെ, ഇക്കാര്യത്തിൽ എന്റെ അപരാധങ്ങൾ ദയവായി കണക്കിലെടുക്കാത്ത നിങ്ങളുടെ പാദപങ്കജങ്ങളാണ് എന്റെ ഏകാശ്രയം. സോറി. ശ്രീരൂപ രഘുനാഥ പദേ അരഹശ ചൈതന്യ ചരിതാമൃത കാഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ മഹാപ്രഭുവിന്റെ ദക്ഷിണ ഭാരത പര്യടനത്തിന്റെ ആരംഭം, വാസുദേവ വിപ്രന്റെ മോചനം എന്ന 7-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ പ്രകാരം സമ്പൂർണ്ണമാണ്. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് വിളിച്ചു വെക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപതരുവശ കൃപാ സിന്ധുഭ്യവച പതിതാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകൂടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദി ഹരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി.